കേരളത്തിൽ ഇനി കോൺഗ്രസിനെ രക്ഷിക്കാൻ ആരെങ്കിലും മുന്നിട്ടിറങ്ങിയേ പറ്റൂ. അതിനായി ഇനി മുന്നിട്ടിറങ്ങാൻ പോകുന്നത് ശശി തരൂർ ആണെന്നാണ് കേൾക്കുന്നത്. ശശി തരൂർ ഇനി കേരള രാഷ്ട്രീയത്തിൽ കൂടുതൽ സജീവമാകും. ഇത് സുധാകരനും സതീശനും കിട്ടുന്ന 8 പണി കൂടിയാണ്. ഉമ്മൻചാണ്ടിയുടെ ആഗ്രഹപ്രകാരം എ ഗ്രൂപ്പിന്റെ നേതൃത്വവും ശശി തരൂർ ഏറ്റെടുക്കുമെന്നാണ് സൂചന. ബ്ലോക്ക് ഭാരവാഹികളെ നിശ്ചയിക്കുമ്പോൾ AI ഗ്രൂപ്പുകളുടെ നിർദ്ദേശങ്ങൾ അവഗണിക്കപ്പെട്ടു. ഹൈക്കമാൻഡ് ഗ്രൂപ്പ് എന്ന് അറിയപ്പെടുന്ന KC വേണുഗോപാൽ, VD സതീശൻ വിഭാഗത്തിനായിരുന്നു മേൽക്കൈ. ഇത് കോൺഗ്രസിൽ പുതിയ സമവാക്യങ്ങൾക്ക് വഴിവെക്കും. എ ഗ്രൂപ്പുമായി രമേശ് ചെന്നിത്തലയും സഹകരിക്കുമെന്നാണ് സൂചന. ബാംഗ്ലൂരുവിൽ ചികിത്സയിലുള്ള ഉമ്മൻചാണ്ടി എ ഗ്രൂപ്പിലെ നേതാക്കളെല്ലാം തരൂരിനെയും ചെന്നിത്തലയെയും ഉൾക്കൊള്ളണമെന്ന നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം കോൺഗ്രസിലെ എ ഗ്രൂപ്പ് നേതാക്കൾ ഉമ്മൻചാണ്ടിയെ കണ്ടിരുന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എ ഗ്രൂപ്പ് വിട്ട ശേഷം KC ജോസഫും ബെന്നി ബഹനാനും MM ഹസനുമാണ് എ ഗ്രൂപ്പിലെ പ്രധാനികൾ. എന്നാൽ ഇവർക്കൊന്നും അണികളെ പ്രചോദിപ്പിക്കാനോ ഗ്രൂപ്പിനെ സജീവമാക്കാനോ കഴിയുന്നില്ല. ഐ ഗ്രൂപ്പ് നേതൃത്വം രമേശ് ചെന്നിത്തലയ്ക്കാണെങ്കിലും പഴയ ഗ്രൂപ്പ് നേതാക്കളായ KC വേണുഗോപാലിനും VD സതീശനും ഒപ്പമാണ് അണികൾ. ഈ സാഹചര്യത്തിൽ പുതിയ സമവാക്യങ്ങൾ കോൺഗ്രസിൽ രൂപപ്പെടുകയാണ്. പിണറായി സർക്കാരിനെ താഴെയിറക്കി കോൺഗ്രസിനെ വീണ്ടും അധികാരത്തിലെത്തിക്കാൻ ശശി തരൂർ എന്ന ഫോർമുലയാണ് എ ഗ്രൂപ്പിന്റെ മനസ്സിൽ. എ ഗ്രൂപ്പിൽ മലബാറിലെ പ്രമുഖനായ AK രാഘവനാണ് ഈ നീക്കത്തിന് പിന്നിൽ. രാഘവനും തരൂരും തമ്മിലുള്ള അടുപ്പമാണ് ശശി തരൂറിനെ ഈ ഗ്രൂപ്പുമായി അടുപ്പിക്കുന്നത്. തരൂരിനെയും ചെന്നിത്തലയെയും ഒരു പ്ലാറ്റ്ഫോമിൽ നിർത്തി കോൺഗ്രസിന് പുതിയ കരുത്തു നൽകാനാണ് എ ഗ്രൂപ്പിന്റെ ശ്രമം. തരൂരിന് കീഴിൽ നിൽക്കാൻ ചെന്നിത്തല തയ്യാറാകുമോ എന്നാണ് നിർണായകം. അതിന് ചെന്നിത്തല തയ്യാറായാൽ കോൺഗ്രസിൽ പുതിയ സമവാക്യം രൂപപ്പെടും. മനസ്സുകൊണ്ട് KPCC അധ്യക്ഷൻ K സുധാകരനും VM സുധീരനുമെല്ലാം ഈ നീക്കത്തിൽ പിന്തുണയ്ക്കുമെന്നാണ് സൂചന. എങ്ങനെയും അധികാരത്തിൽ തിരിച്ചെത്താനും ലോക്സഭയിൽ പരമാവധി സീറ്റുകൾ ജയിക്കാനും കൂടി വേണ്ടിയാണിത്. ഒത്തൊരുമയിലൂടെ കോൺഗ്രസ് ഹൈക്കമാൻഡിൽ സമ്മർദ്ദം ശക്തമാക്കി അർഹതപ്പെട്ടത് നേടാനാണ് നീക്കം. വിദേശത്തുള്ള തരൂർ തിരിച്ചെത്തിയാൽ പുതിയ കൂട്ടായ്മയ്ക്ക് വ്യക്തത വരും. സി ദിവാകരന്റെ വെളിപ്പെടുത്തൽ കോൺഗ്രസ് വേണ്ട രീതിയിൽ ഉപയോഗിച്ചില്ലെന്ന് വിമർശനം എ ഗ്രൂപ്പ് ഉയർത്തുന്നുണ്ട്. പ്രസ്താവനകൾക്കപ്പുറം വിഷയം ചർച്ചയാക്കിയില്ലെന്ന് ആണ് എ ഗ്രൂപ്പ്. വെളിപ്പെടുത്തലുകളിൽ ഉത്തരവാദിത്തപ്പെട്ടവർ പോലും പ്രതികരിച്ചില്ല. രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നതിന് പകരം ലാഘവത്തോടെ തള്ളി. ആരോപണം ഗൗരവമായി പാർട്ടി കണക്കിലെടുക്കുന്നുവെന്നാണ് KC ജോസഫിന്റെ വിമർശനം ഉന്നയിച്ച് ഉമ്മൻചാണ്ടിക്കെതിരായ വ്യാജ ആരോപണത്തെ ചർച്ചയാക്കി വീണ്ടും കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് തിരിച്ചു വരണമെന്നതാണ് എ ഗ്രൂപ്പിന്റെ നിലപാട്. തരൂരിനെയും ചെന്നിത്തലയും മുന്നിൽ നിർത്തി ഈ പ്രചരണ തന്ത്രം പുറത്തെടുക്കാനാണ് എ ഗ്രൂപ്പിലെ പൊതു തീരുമാനം.